ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന 13 Pro Max ആണ്. വൈഫൈ നോട്ട് വർക്കിംഗ് ആണ് ഇഷ്യൂ. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വൈഫൈ അഡ്രസ് മിസ്സിംഗ് ആണ്. ഹൈബൂട്ടാണ് റീഡിംഗ് എടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ലെയർ സെപ്പറേറ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഐ സോക്കറ്റിലിട്ട് ചെക്ക് ചെയ്യുമ്പോൾ മദർ ബോർഡ് സെയിം കണ്ടീഷനിലാണുള്ള ഹൈബൂട്ട് തന്നെയാണ് ഇപ്പോൾ എടുക്കുന്നത്. ദെൻ നമുക്ക് വൈഫൈസിൻ്റെ നിയറിലുള്ള കപ്പാസിറ്റർസ് ചെക്ക് ചെയ്ത് നോക്കാം. ഫൈനലി നമ്മൾ പവർ ഐസിൽ നിന്ന് വരുന്നൊരു വോൾട്ടേജ് ലൈൻ ഷോർട്ടാണെന്നുള്ളത് ട്രേസ് ചെയ്തിട്ടുണ്ട്. അതിന് വൈഫൈസ് റിമൂവ് ചെയ്ത് ചെക്ക് ചെയ്യാം. വൈഫൈസ് റിമൂവ് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ വൈഫൈസിൻ്റെ ഇൻസൈഡാണ് ഷോർട്ട് എന്നുള്ളത് നമ്മൾ കണ്ടെത്തി. 12 സീരീസിന് മുകളിലേക്ക് വൈഫൈസ് ചേഞ്ച് ചെയ്യുക എന്നുള്ള അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് വൈഫൈസ് എങ്ങനെ റിപ്പയർ ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തുന്നില്ല, സ്കിപ്പ് ചെയ്യാണ്. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.